ഉത്തർപ്രദേശിലും ഉത്തരാഖണ്ഡിലും പ്രളയത്തെ തുടർന്നുള്ള സ്ഥിതി രൂക്ഷമാകുന്നു. അസമിൽ പ്രളയത്തിൽ മരിച്ചവരുടെ എണ്ണം 84 ആയി. കാസിരംഗയിൽ നിരവധി മൃഗങ്ങൾ പ്രളയത്തിൽ ഒലിച്ചുപോയി. യമുനാ നദിയിൽ ജലനിരപ്പ് ഉയരുന്നതിനാൽ ദില്ലിയിൽ ജാഗ്രത ശക്തമാക്കി. ഉത്തരേന്ത്യയിലെ പല മേഖലകളിലും കനത്ത മഴയെ തുടർന്ന് പ്രളയ സാഹചര്യം ഗുരുതരമാവുകയാണ്. അസമിൽ കഴിഞ്ഞ 24 മണിക്കൂറിൽ 5 പേർ കൂടി മരിച്ചു. ഇതോടെ സംസ്ഥാനത്ത് ആകെ മരണം 84 ആയി. 27 ജില്ലകളിലായി 14 ലക്ഷം പേരെയാണ് വെള്ളപ്പൊക്കം ബാധിച്ചത്. 365 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 157,000 ആളുകൾ കഴിയുന്നുണ്ട്. കാസിരംഗ നാഷണൽ പാർക്കിലെ 159 വന്യമൃഗങ്ങൾ ചത്തു. കാസിരംഗയിലെ 233 ഫോറസ്റ്റ് ക്യാമ്പുകളിൽ 62 ക്യാമ്പുകളും നിലവിൽ വെള്ളത്തിനടിയിലാണ്. രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഉത്തർപ്രദേശിൽ 60 ജില്ലകളിലാണ് പ്രളയം രൂക്ഷമായി തുടരുന്നത്. 19 പേർ മരിച്ചു. കഴിഞ്ഞ ദിവസം മിന്നലേറ്റ് 16 പേരാണ് മരിച്ചത്. പലയിടത്തും ഗതാഗതം തടസ്സപ്പെട്ടു. റാപ്തി നദിയിൽ ജലനിരപ്പ് കൂടുന്നതിനാൽ ബൽറാംപൂർ ജില്ലയിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് കഴിഞ്ഞ ദിവസം പ്രളയബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചിരുന്നു. ദില്ലിയിൽ യമുന നദിയിലെ ജലനിരപ്പ് 200 മീറ്ററിന് മുകളിലെത്തിയ സാഹചര്യത്തിൽ മന്ത്രി സൗരവ് ഭരദ്വാജിന്റെ നേതൃത്വത്തിൽ സ്ഥിതി വിലയിരുത്തി. 205 മീറ്ററാണ് അപകടനില. ഫ്ലഡ് ഡിപ്പാർട്ട്മെന്റ് സാൽ പൂരെ സാൽ ബഹുത് ബഡി തയ്യാറിയാ ചലിയ നദീതീരത്ത് താമസിക്കുന്നവരോട് ഇതിനോടകം ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നദി കരകവിഞ്ഞൊഴുകിയതിനെ തുടർന്ന് ദില്ലി നഗരം പ്രളയത്തിൽ മുങ്ങിയിരുന്നു. ഏഷ്യാനെറ്റ് ന്യൂസ്, ദില്ലി.